ഐ ലീഗിൽ ഗോകുലം കേരളയുടെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നത് രണ്ട് മലയാളി താരങ്ങളാണ്. തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി രാജേഷും കോഴിക്കോട് നാദാപുരം സ്വദേശി ഗനി അഹമ്മദ് നിഗമും. ഇന്ന് ചേർച്ചിൽ ബ്രദേഴ്സിനെ നേരിടാനൊരുങ്ങുന്ന ഇരുവരും ഞങ്ങളുടെ പ്രതിനിധി സി ആർ രാജേഷുമായി സംസാരിക്കുന്നു. അതിലേക്ക്, ഇത്തവണ ഗോകുലം കേരള എഫ് സിക്ക് ഒട്ടേറെ വിദേശ താരങ്ങളുണ്ട്. എന്നിരുന്നാലും പ്രധാനമായും ഗോകുലത്തിനായി തിളങ്ങുന്നത് രണ്ട് മലയാളി താരങ്ങളാണ്, രാജേഷും ഖനിയും. ഇവർ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. രാജേഷ്, എത്രത്തോളം നന്നായി പെർഫോം ചെയ്യാൻ ഇത്തവണ കഴിഞ്ഞു? ഗോകുലത്തിൻ്റെ ഒരു ആയിട്ട് ആദ്യമായിട്ടാണ് ഗോകുലത്തിൽ ചേർന്ന് കളിക്കുന്നത്. അത് വന്നിട്ട് കൂടുതൽ ഞാൻ എനിക്ക് ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് വന്നിട്ട് സന്തോഷ് റവി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസാണ്. പിന്നെ സന്തോഷ് റവിയിലും കൂടുതൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പ്രൊഫഷണലിലോട്ട് ഗോകുലത്തിന് ഓഫർ കിട്ടി. പിന്നെ കോച്ചിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ, നമ്മളെ തെറ്റ് നമ്മൾ ഫീൽഡിൽ ചെയ്യുമ്പോൾ നമ്മളെ തെറ്റ് നോക്കിയിട്ട് നമ്മളടുത്ത് വന്നിട്ട് ഇത് ചെയ്യണം ഇത് ചെയ്യണ്ട അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കോൺഫിഡൻറ്റ് കൂടുതൽ കിട്ടും. പല കോച്ച് അങ്ങനെ പറഞ്ഞു തരാറില്ല. പല കോച്ച് വന്നിട്ട് ട്രെയിനിങ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇത് ചെയ്താൽ മതി, അതിന് ശേഷം അവർ അവരുടെ പാട് പോവും. പക്ഷേ ഈ കോച്ച്, വിനോദ് ജോയിച്ച കോച്ച് അങ്ങനെയല്ല. നമ്മൾക്ക് പറഞ്ഞു തരിക, തെറ്റുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക, ശരിയുണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക, അങ്ങനത്തെ ഉള്ള ഒരു കൂടുതൽ പോസിറ്റീവ് പോയിൻ്റ് നമ്മൾ കോച്ചിൻ്റെ സൈഡിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ഉണ്ടാവും. പിന്നെ വന്നിട്ട് നമ്മൾ കളിക്കുമ്പോൾ ഉള്ള ഒരു പെർഫോമൻസ് വന്നിട്ട് സപ്പോർട്ടേഴ്സാണ്, ഓഡിയൻസാണ്. അവിടെ ഒരു പകുതി സപ്പോർട്ടേഴ്സ് കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻ്റ് വരും. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നമ്മളെ കളി കാണാൻ വേണ്ടി അവർ വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒരു പോസിറ്റീവ്, ഒരു ഹാപ്പിനെസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കളി നന്നായിട്ട് കളിക്കുക, ജയിക്കുക, അതാണ് അവർക്ക് കൊടുക്കുന്ന നമ്മൾ ഒരു സമ്മാനം. ഇത്തവണത്തെ പെർഫോമൻസ് എങ്ങനെ വിലയിരുത്തുന്നു? സ്കോറിങ്ങിനെ കുറിച്ച് എന്ത് പറഞ്ഞു? ഏത് സ്കോറിംഗ് ആണ് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്? ഡിഫിക്കൽട്ടാണ്. ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയത് ഗനി തന്ന അസിസ്റ്റ്, ലെജോങ് എഫ് സിയുടെ അടുത്ത് ജമ്പ് ചെയ്തിട്ടുള്ള ഒരു പ്ലേസിങ്, എനിക്ക് നന്നായിട്ട് ഗോൾ ഇഷ്ടപ്പെട്ടു. ഏത് ടീമായിട്ട് കളിച്ചപ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത്? ഏത് ടീം? ചെന്നൈ സിറ്റി എഫ് സിയുമായിട്ടാണ്. ചെന്നൈ സിറ്റി എഫ് സിയുമായിട്ട് എനിക്ക് സെക്കൻഡ് ഹാഫിൽ തന്നെ ഒരു 40 മിനിറ്റ്സ് എനിക്ക് കിട്ടുള്ളൂ. എന്നാലും കുറച്ച് ടഫായിരുന്നു. ഇനി ഉള്ള മത്സരങ്ങളിൽ ഏത് ടീമിനാണ് ഒരു മെയിൻ, ഒരു സ്ട്രോങ് ഓപ്പണൻ്റായിട്ട് കാണുന്നത്? ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം സ്ട്രോങ് ആണ്. ഇപ്പോൾ ചർച്ചിൽ പ്രദേശ് തന്നെ മോഹൻബഗാൻ്റെ അടുത്ത് 3-0 അവരെ ഹോമിൽ തന്നെ അവർ ജയിച്ചു. പക്ഷേ ആരെയും ചെറിയ ടീമായിട്ട് കാണാൻ പറ്റില്ല. എല്ലാം ഇപ്പം കഴിഞ്ഞ വർഷം ടോപ്പ് ഡൗണിലിരുന്ന ടീമെല്ലാം ഇപ്പം നല്ല ടീമാണ്. അതുകൊണ്ട് ആരെയും ചെറുതായിട്ട് കാണാൻ പറ്റില്ല. നമ്മൾ എന്തായാലും എല്ലാ ടീമിൻ്റെ അടുത്തും ഈക്വലായിട്ട് തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഏതായാലും ഗനിയും രാജേഷും നല്ല ഒരു കോമ്പിനേഷനായിട്ട് ഗോകുലത്തിന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗനി എന്നോടൊപ്പം ഉണ്ട്. ഗനി, എത്രത്തോളം ഇതുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെയുള്ള മനസ്സിൽ? നല്ല സാറ്റിസ്ഫൈഡ് ആണ്, നല്ലോണം കളിക്കാൻ പറ്റിയാണ്, നല്ല എക്സ്പീരിയൻസ് ആയിപ്പോൾ. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ സീനിയർ ലെവലിൽ കളിക്കുന്നത്. കാരണം മുന്നൊക്കെ ഞാൻ അണ്ടർ 19 ലീഗ് അങ്ങനെ വയസ്സുള്ള തമ്മിലാണ് കളിച്ചത്. ഇപ്പോഴാണ് സീനിയർ ലെവലിൽ കളിക്കുന്നത്. ഫസ്റ്റ് മാച്ച് ഒരു ഇതുണ്ട്, ഇനി എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ റെഡിയായി, ഇപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കളിക്കാൻ, നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. പിന്നെ സപ്പോർട്ടേഴ്സാണ്, നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ ടീമിന് കളിക്കാൻ. അപ്പോൾ കളിക്കാൻ കുറച്ച് കൂടുതൽ കോൺഫിഡൻ്റ് ആണ്. കാരണം ഓല ഒപ്പം ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ കളിക്കാൻ നല്ലോണം പറ്റുന്നുണ്ട്. ഗോളിനെ കുറിച്ചിട്ട്? ഗോള് ഇപ്പം എന്താ, അപ്പോൾ അത് കിട്ടിയൊരു ഇതാണ് ചാൻസ്. ഉള്ളിലാക്കാൻ പറ്റി, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതുവരെ കളിച്ചല്ലേ ഓപ്പണൻസ് ആരാ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്ത്? മോമ്പക നല്ല സ്ട്രോങ് ആണ്. പിന്നെ മീനറുവ നല്ല സ്ട്രോങ് ആയിട്ടാണ്. ഇനി എല്ലാ ടീമും നല്ല സ്ട്രോങ് ആണ് ഇക്കൊല്ലം. കാരണം എല്ലാ ടീമും നല്ല ടഫ് ടീമാണ്, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ഈ വർഷം വരുന്നത്. ഇപ്പോൾ അടുത്ത മത്സരം തന്നെ പറയുന്നത് ചർച്ചിലോണാണ്. ഓലിപ്പോൾ 2nd സ്ഥാനത്താണ് ടേബിളിലുള്ളത്. നല്ല ടഫ് ഉണ്ടാവും മാച്ചസ്. അപ്പോൾ നല്ലോണം കളിക്കണം, എന്നാലേ ജയിക്കാൻ പറ്റുള്ളൂ. ടീമുമായിട്ട് കളിക്കണം. ഏതായാലും ഇനിയുള്ള കളികളിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന് നല്ലൊരു ഉറപ്പില്ലേ? ഒരു ആത്മവിശ്വാസം വന്നിട്ട്? കോൺഫിഡൻ്റ് ഉണ്ട്, കളിക്കാൻ പറ്റുമെന്നുള്ള. ഇൻഷാല്ലാ കളിക്കണം എന്തായാലും. ഓക്കെ ഗനി, രാജേഷ് വളരെയധികം നന്ദി. ഏതായാലും അടുത്ത കളികളിൽ മികച്ച പ്രകടനം ഇരുവർക്കും നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രാജേഷും ഗനിയും. കോഴിക്കോട് നിന്നും ക്യാമറമാൻ MA ജിജിക്കൊപ്പം CR രാജേഷ്.